1, 2, 3, come on. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയൊരു ഇടവേള കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നാട്ടിലൊന്ന് പോകേണ്ടി വന്നു. കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വേറെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മടിയും കൂടെ പിടിച്ച് ഇവിടെ തിരിച്ച് യുഎയിൽ വന്നിട്ട് ഇപ്പോൾ 2 ആഴ്ച ആവുന്നു. ഓക്കെ, എന്തായാലും വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഒരു പുതിയൊരു ഡിവൈസും കൂടെ ഗാഡ്ജറ്റും കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, Insta360. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് കൂടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അധികമൊന്നും വിശേഷങ്ങൾ പറയുന്നില്ല, നമുക്ക് നേരെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു Insta360 1X ആക്ഷൻ ക്യാമറ, 360 ഡിഗ്രി ആക്ഷൻ ക്യാമറ വാങ്ങിച്ചിരിക്കുകയാണ് നമ്മൾ. ഓക്കെ, ഇനി നമ്മുടെ വീഡിയോ ഒന്നും കൂടെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിതുവരെ തന്ന സപ്പോർട്ടിനെല്ലാം വളരെ നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ലെക്സർ പ്രൊഫഷണൽ SD കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സ്പീഡ് വന്നിട്ട് 100 MB/s. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ Insta360യുടെ ബുള്ളറ്റ് ടൈം ബണ്ടിലായിട്ട് വരുന്നതിൽ ഒന്ന് നമ്മൾ ഇൻവിസിബിൾ ഒരു സ്റ്റിക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ട്രൈപോഡ് ഉണ്ട്. സ്മൂത്ത് ആൻഡ് സ്റ്റേബിൾ ഇൻവിസിബിൾ ഇതിൻ്റെ ഫീച്ചേഴ്സാണ്. ഇൻവിസിബിൾ സെൽഫി സ്റ്റിക്ക്, അതുപോലെ ഫോൾഡ് ഔട്ട് ട്രൈപോഡ്. ഇത്രയാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താലെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യം ട്രൈപോഡ് കണ്ടോക്കാം. ഓക്കെ, യെസ്. അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. നല്ല അടിപൊളി കേസിങ് ആണ് കേട്ടോ. ഓഫ് കോഴ്സ് നമ്മളൊരു ബ്രാൻഡ് ഉണ്ടല്ലോ, Insta360 എന്ന ബ്രാൻഡ്, അത് അവരെന്തായാലും അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യും. 2 സാധനങ്ങളാണ്. ഒന്ന് ട്രൈപോഡിൽ ഇങ്ങനൊരു ട്രൈപോഡാണുള്ളത്. ഇത് എക്സ്റ്റെൻഡബിൾ അല്ല ആക്ച്വലി, അല്ല ഇതാണ് ഇൻവിസിബിൾ ട്രൈപോഡ്. ഇത് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അദൃശ്യമായിട്ട് കാണും. നമ്മുടെ കയ്യിൽ പിടിക്കുന്നത് നമ്മൾ കാണില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അത് ഏതായാലും ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ, റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു കൊടുത്താൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇത്രയും വലുപ്പത്തിൽ നമുക്ക് കിട്ടും. ഓക്കെ, നമ്മുടെ മെയിൻ ഐറ്റം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഇതാണ്, നല്ല കേസിംഗ് ആണ് കേട്ടോ. Insta360 ഡിഗ്രി, അതുപോലെ ബുള്ളറ്റ് ടൈം ആക്സസറീസ് ഇതിൻ്റെ അകത്തുണ്ട്. പ്രൊട്ടക്റ്റീവ് പൗച്ച് ഉണ്ട്, ബാറ്ററി വരുന്നുണ്ട്, ചാർജിങ് കേബിൾ വരുന്നുണ്ട്, ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, വാറണ്ടി കാർഡ്, പിന്നെ അതുപോലെ പാക്കിംഗ് ലിസ്റ്റ്. നമുക്ക് ഈ പാക്കിംഗ് ലിസ്റ്റ് ഇതൊക്കെ ഒഴിവാക്കാം. ഇത്ര ഐറ്റംസ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഐറ്റംസാണ്. ഓക്കെ, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അത്. യെസ്, അപ്പോൾ ഇതാണ് മെയിൻ ഡിവൈസ്. ഓക്കെ, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് മറ്റുള്ള ഐറ്റംസ്, ഇതൊരു കേസിംഗ് ആണ് അതിൻ്റെ. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് ഇത് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുന്ന ഒരു കേബിളാണ്. അതൊരു മിനി USB, ദാറ്റ്സ് ഇറ്റ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു പൗച്ച് വരുന്നുണ്ട്, Insta360യുടെ പൗച്ച് വരുന്നുണ്ട്. നമുക്ക് കാറിലിട്ടിക്കാം. നമുക്ക് ഗോപ്രോയുടെ കൂടെ Insta360യുടെ സ്റ്റിക്കറും കൂടെ കിട്ടി. പിന്നെ അതിൽ വേറെ സ്റ്റിക്കറും കൂടെ ഉണ്ട്. പിന്നെ ഗൈഡ്സ് ഉണ്ട്, യൂസർ മാനുവൽസ് ഉണ്ട്. അതുപോലെ അടുത്തൊരു കേബിൾ നോക്കാം. കേബിളല്ല, ബാറ്ററിയാണ്. Insta360യുടെ ബാറ്ററി. ദാറ്റ്സ് ഇറ്റ്.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിന്റെ കൂടെ ആക്സസറീസ് ആയിട്ട് വരുന്നത്. അൺബോക്സിംഗ് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഈ ഒരു ഡിവൈസ് വെച്ചിട്ട് കുറച്ച് ഷോട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്, അത് കാണാൻ നമുക്ക്. 1, 2, 3, come on. അപ്പം നമ്മുടെ 360 പരീക്ഷിക്കാൻ വേണ്ടി വന്നത് നമ്മുടെ ലവ് ലേക്കിലാണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാൻ ഇതാ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തേക്കും. ദുബായ് മുഴുവൻ 360 ആംഗിളിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സാക്സ് 360 വേൾഡ്. അപ്പോൾ ആ ഒരു ചാനൽ താഴെ ലിങ്കിലുണ്ട്, അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലുണ്ട്. അപ്പോൾ കയറി അങ്ങ് സപ്പോർട്ട് ചെയ്യൂലേ. അപ്പോൾ ഒരു അടുത്ത വീഡിയോയിൽ നമുക്ക് 2 ചാനലിലും വീഡിയോസ് വരും. അപ്പോൾ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും വലിയ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ബൈ, മാസ്സലാം.